ഹായ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു വിമാനം എയറിൽ എങ്ങനെ നിൽക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ആ വീഡിയോൻ്റെ അടിയിലും ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു, ഞങ്ങളത് കണ്ടതാണ് സുഹൃത്തെ, എങ്ങനെയാണിത് നിൽക്കുക, അപ്പോൾ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോൻ്റെ അടിയിൽ പിന്നെ അത് നിൽക്കുന്നത് എങ്ങനെ ഒരു സംശയം നമുക്ക് പിന്നെ ഇങ്ങനെ പറയുന്നതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വിമാനം തന്നെ ഏകദേശം അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഒരു വിമാനം തന്നെ മുന്നോട്ട് നീങ്ങാതെ എങ്ങനെ ഈ ഒരു ഇത്രയും വെയിറ്റുള്ള സാധനം എങ്ങനെ എയറിൽ നിൽക്കും? അത് കണ്ടോ, ഈ ഒരു എഞ്ചിൻ ഓഫാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും താഴോട്ട് വരും. ഈ നേരെ മറിച്ച് ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു എയർ കട്ട് ചെയ്തിട്ട് മുന്നോട്ട് അതിവേഗത്തിൽ കുതിച്ച് കണ്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരിക്കലും വിമാനം എയറിൽ നിൽക്കില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു വിമാനം വെച്ചിട്ട് തന്നെ ചെറിയൊരു എക്സ്പീരിയൻസ് കാണിച്ചു തരാം. അപ്പോൾ ത്രസ്റ്റ് എങ്ങനെയാണ് ഇത് മുന്നോട്ട് നീങ്ങുന്നത് കാര്യങ്ങൾ. അപ്പോൾ ഒരു ടേക്ക് ഓഫ് എടുക്കുമ്പോൾ അത് എങ്ങനെ ത്രസ്റ്റ് കൊടുക്കുന്നതെന്ന് കണ്ടിരുന്നു.